ഹേ വെൽക്കം ബാക്ക് ഗൈസ്, ഇറ്റ്സ് എസ് മച്ചാൻസ് ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും എൻ്റെ പൊന്നു മച്ചാനെ എത്ര തവണ പറഞ്ഞു വീഡിയോ ഷേക്കാ കണ്ടുപിടിയും കൈ സ്ലിപ്പായി പോകണ്ട മച്ചാനെ. ഞാൻ എത്ര നാളുണ്ട് പറഞ്ഞു സ്റ്റിക്ക് വാങ്ങിച്ചാൽ ഒരു സ്റ്റിക്ക് വാങ്ങിച്ചു. ഓ സ്റ്റിക്ക് കിട്ടിയ ആളങ്ങ് മലത്തി കളയല്ലേ? സ്റ്റിക്ക് കിട്ടിയ ഷേക്കാക്കി എടുക്കണ കാര്യം ഞാൻ ഏറ്റു. ഉറപ്പാണല്ലോ? ആ ഉറപ്പ്. അപ്പോൾ വെയിറ്റ് ചെയ്താവല്ലോ. എന്നാ അവിടെ ഇതെന്തോ സാധനം തുറന്നു നോക്ക്. സ്റ്റിക്കാ ഇതെപ്പോൾ വാങ്ങിച്ചോ? 3-4 ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ നമ്മളിത് ഓഫർ ഇടുന്നപ്പോൾ ആമസോൺ വഴി പർച്ചേസ് ചെയ്തതാണ്. ഇത് ബ്ലോഗേഴ്സിന് മാത്രമല്ല, നോർമലി ഫോട്ടോസും വീഡിയോസും എടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമുക്ക് സ്റ്റിക്കായിട്ടും ട്രൈപോഡായിട്ടും യൂസ് ചെയ്യാം. ബ്ലൂടൂത്ത് കണക്റ്റിംഗ് ഫെസിലിറ്റി ഉണ്ട്. iOSലും ആൻഡ്രോയിഡിലും വർക്ക് ചെയ്യും. എടുത്ത് പറയേണ്ട വേറൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ ഈ സ്വിച്ച് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. എബൌട്ട് 10 മീറ്റർ ഡിസ്റ്റൻസ് വരെ ഇത് വർക്ക് ചെയ്യും. പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് പ്രൊമോഷൻ ബേസിലോ കാര്യങ്ങൾക്കോ വേണ്ടി ഒന്നുമല്ല. നമ്മൾ വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ട് മാത്രം ഷെയർ ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ചെക്കൗട്ട് ചെയ്യാം. ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം.